ആരുമായിട്ടും പിണങ്ങിയിട്ടില്ല. എൻ്റെ കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കളും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ സ്റ്റേജിൽ സ്കിറ്റ് കളിക്കുമ്പോൾ അസീസ് എൻ്റെ മോനെ കയ്യിൽ വെച്ചിട്ടുണ്ടല്ലടാ. ഞാൻ സ്റ്റേജിൽ നിന്ന് സ്കിറ്റ് കളിക്കുമ്പോൾ അസീസ് ബാക്കിൽ എൻ്റെ കുഞ്ഞിനെ ഉറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നയാ. ദൈവത്തിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. സുധീണ്ണൻ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് പുള്ളി എന്നെ സ്കിറ്റിൽ ചേർക്കില്ല. കാരണം ഞാൻ സുധീണ്ണനായിട്ട് വഴക്കു പറഞ്ഞു. കാരണം എനിക്ക് പുള്ളിയുടെ കൂടെ കോമ്പിനേഷൻ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, കാരണം കൈക്കുഞ്ഞായിരിക്കുമ്പോ, സത്യം പറഞ്ഞ കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് മോനെ കൊണ്ടുവരുന്നത്. ലൈഫായിരുന്നു ആ ഒരു സമയത്ത്, ആ ഒരു ഇൻസിഡന്റ് ആണ്. സുധീണ്ണൻ എന്റെ അടുത്ത് മാറ്റി നിർത്തിയിട്ട് കൊല്ലം ഒരു സ്റ്റേജാണ് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, എന്റെ മോനെ നോക്കിക്കോണം. ഞാൻ വെച്ച് പുറകിലേക്ക്, പുള്ളി സ്കിറ്റ് കഴിഞ്ഞ് നേരെ പുറകിൽ വരുമ്പോൾ ഞാൻ കയ്യിൽ കൊടുക്കും. ഏതോ ഒരു സ്റ്റേജിൽ നമ്മൾ രണ്ടുപേരും ഒരു സ്റ്റേജിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ എനിക്ക് കൊണ്ട് ആർക്കും കൊടുക്കാനും വയ്യ. എല്ലാവരും സ്റ്റേജിൽ ഓരോ ജോലിയായിട്ടിരിക്കണം. അപ്പൊ ഞാൻ നമ്മുടെ ഈ ടൈറ്റിൽ ഈ സിംഹത്തിന്റെ ഒക്കെ ഒരു ഇതുണ്ട്, സ്പോഞ്ചിലുണ്ടാക്കുന്നു. ഞാൻ അതിനകത്ത് അവനെ കിടത്തി. എന്റെ അടുത്ത് ചോദിച്ചു, മോൻ എവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പുറകിലുണ്ടെന്നാന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി എവിടെ കിടന്ന് കോമഡി കേൾക്ക്. അതിനുശേഷം വളർന്ന് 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 അവൻ നമുക്ക് രണ്ട് പ്രോഗ്രാം ഉള്ള സമയത്തും മകൻ കട്ടം പിടിച്ചുകൊണ്ടിരിക്കും. ഈ കട്ടൻ എന്ന് പറഞ്ഞാൽ അനങ്ങത്തില്ല, ഇതുപോലെ സ്റ്റഡി ആയിട്ട് നിൽക്കും നമ്മളെ ഈ പിക്ചർ. അവൻ കട്ടൻ പിടിച്ചുകൊണ്ടിരിക്കും രാത്രി 1 മണി 2 മണിക്ക്. മകൻ